1964 ഡിസംബർ 22 തമിഴ്നാട്ടിൽ നിന്നും 115 യാത്രക്കാരുമായി യാത്ര പുറപ്പെട്ട 653 നമ്പർ പാസഞ്ചർ ട്രെയിൻ പാമ്പൻ സ്റ്റേഷൻ കഴിഞ്ഞ് പാലത്തിലേക്ക് കയറുന്നതിനായി സിഗ്നൽ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഏറെ നേരം കഴിഞ്ഞിട്ടും സിഗ്നൽ വരാത്തത് കാരണം ലോക്കോ പൈലറ്റ് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. എതിരെ മറ്റ് ട്രെയിനുകളൊന്നും തന്നെ വരാനുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും അയാൾ അധികം കാത്തു നിൽക്കാതെ തീവണ്ടി മുന്നോട്ട് ചലിപ്പിച്ചു. പക്ഷേ പാലത്തിലേക്ക് കയറിയ അയാൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അതിശക്തമായ ചുഴലിക്കാറ്റ് കാഴ്ചയെ ആകെ മറയ്ക്കുന്നു. തീവണ്ടിയെ വിഴുങ്ങാനെന്ന വണ്ണം പാഞ്ഞെടുക്കുന്ന ഭീമൻ തിരമാലകൾ. അന്നവിടെ അവസാനിച്ചത് ഇന്ത്യ ശ്രീലങ്ക വാണിജ്യത്തിലെയും ഇന്ത്യൻ റെയിൽവേയുടെയും ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന ഏടായിരുന്നു. ആ ദുരന്തത്തിൽ ട്രെയിനിലുണ്ടായിരുന്ന മുഴുവൻ പേരും കടലിന്റെ അടിത്തട്ടിലേക്ക് മറഞ്ഞു. കാലം ഇത്ര കഴിഞ്ഞിട്ടും ചരിത്രത്തിലെ ഉണങ്ങാത്ത മുറിവായി ആ ദുരന്തത്തിന്റെ ബാക്കി പത്രങ്ങൾ ഇന്നും ധനുഷ്കോടിയിൽ അവശേഷിക്കുന്നു. 1853 ഡൽഹൌസി പ്രഭുവിന്റെ കാലത്താണ് ഇന്ത്യയിൽ റെയിൽവേ ലൈൻ ആരംഭിക്കുന്നത്. തുടർന്ന് 1861 തിരൂർ ബേപ്പൂർ റൂട്ടിലും കേരളത്തിൽ ആദ്യമായി ട്രെയിൻ ഓടി. ഇന്ത്യയിലെ വൻ നഗരങ്ങളെ ഉൾപ്രദേശങ്ങളുമായി ബന്ധിപ്പിച്ച് റെയിൽവേ അതിവേഗം വളർന്നു. 1908 ചെന്നൈയിൽ എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. തുടർന്ന് മധുരൈ മണ്ഡപം ഭാഗം വരെയും റെയിൽവേ ലൈൻ നീട്ടി. 1914 പാമ്പൻ പാലത്തിന്റെ വരവോടെ രാമേശ്വരം ധനുഷ്കോടി യാത്രയും സുഗമമായി. സിലോണിലേക്ക് തൊഴിലിനായി പോകുന്നവരും തിരിച്ച് തേയിലയും മറ്റ് വാണിജ്യ സാധനങ്ങളും ബോട്ട് മെയിൽ എക്സ്പ്രസ് വഴി കടന്നുപോയി. ധനുഷ്കോടി മുതൽ സിലോണിലെ തലൈമാനാർ വരെയുള്ള 31 കിലോമീറ്റർ ദൂരം ഒരു വമ്പൻ പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു പദ്ധതി തയ്യാറാക്കിയെങ്കിലും വൻ നിർമ്മാണ ചിലവ് മൂലം പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. ബോട്ട് മെയിൽ എക്സ്പ്രസിലെ ടിക്കറ്റുകൾ 3 ഭാഷകളിലായാണ് അച്ചടിച്ചിറക്കിയത്. തമിഴ്, സിംഹള, ഇംഗ്ലീഷ് ഭാഷകളിലായി ഇറക്കിയ യാത്രാ ടിക്കറ്റുകൾ പ്രാദേശികർക്കും സുലഭമായതോടെ റെയിൽ റൂട്ട് വൻ വിജയമായി. ഇന്ത്യ ശ്രീലങ്ക വിദേശ വ്യാപാരം മുൻപെങ്കുമില്ലാത്ത വിധം ശക്തിപ്പെട്ടു. ഭാവിയിൽ ഇതിലും വേഗത്തിലും സുഗമവുമായ യാത്രാമാർഗം ഇരു രാജ്യങ്ങളും സ്വപ്നം കണ്ടു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും ട്രെയിൻ സർവീസ് തുടർന്നു. ധനുഷ്കോടി വരെ ട്രെയിനിലും ശേഷം ബോട്ടിലും തുടർന്ന് വീണ്ടും ട്രെയിനിലും ഇങ്ങനെയായിരുന്നു യാത്രയുടെ പൂർണ്ണരൂപം. കൂടാതെ ബുദ്ധ സന്യാസിമാർക്ക് മാത്രമായി പ്രത്യേക കോച്ചുകളും അനുവദിക്കപ്പെട്ടു. ഒരുപക്ഷെ ഈ പദ്ധതി യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഇന്ത്യ ശ്രീലങ്ക വിദേശ വ്യാപാരത്തിന്റെ ചരിത്രം തന്നെ മറ്റൊന്നായേനെ. പക്ഷേ 1964 ഡിസംബർ 22 ആ ദിവസം എല്ലാം മാറ്റിമറിച്ചു. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ ചുഴലിക്കാറ്റും ഏകദേശം 23 അടിയോളം ഉയരത്തിൽ തിരമാലകളും അവശേഷിപ്പുകൾ ബാക്കി വയ്ക്കാതെ എല്ലാം തുടച്ചെടുത്തു. തീവണ്ടിയിലെ 115 പാസഞ്ചേഴ്സിനെ കൂടാതെ 1800ഓളം പേരാണ് അന്ന് അവിടെ മരണപ്പെട്ടത്. ലോക്കോ പൈലറ്റിന്റെ കണക്കുകൂട്ടലുകൾക്ക് വിരുദ്ധമായി എത്തിയ തിരമാലകൾ തീവണ്ടിയെയും ധനുഷ്കോടിയെയും വിഴുങ്ങി. വൻ ദുരന്തത്തിന് ശേഷം ധനുഷ്കോടിയുടെ ചരിത്രം തന്നെ മറ്റൊന്നായി. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തെ ഈ അതിസമ്പന്ന മത്സ്യബന്ധന മേഖല പാടെ തകർന്നു. ശുദ്ധജല ലഭ്യത കുറവുള്ള ഈ പ്രദേശം ഇന്ന് വളരെ കുറഞ്ഞ ജനസാന്ദ്രതയുള്ള പ്രദേശം കൂടെയാണ്. രാമായണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ശ്രീരാമ സൈന്യം നിർമ്മിച്ച രാമസേതു വിഭീഷണന്റെ അഭ്യർത്ഥന പ്രകാരം ശ്രീരാമൻ അമ്പെയ്ത് നശിപ്പിക്കുകയാണ് ചെയ്തത്. സീതാദേവിയെ തിരികെ എത്തിച്ച് ഇത്തരത്തിൽ വില്ലിനാൽ പാലം തകർത്തതിനാൽ ഈ പ്രദേശം ധനുഷ്കോടി എന്നറിയപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിന്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും സംഗമസ്ഥാനമായ ഇവിടം പോയകാല പ്രതാപത്തിന്റെ ഉണങ്ങാത്ത മുറിവുകളുമായി ഇന്നും നിലകൊള്ളുന്നു. ഇന്നും ബോട്ട് മെയിൽ എക്സ്പ്രസിന്റെ സ്മരണാർത്ഥം ഇന്ത്യ സിലോൺ ഇപ്പോഴും രാമേശ്വരം വരെ സർവീസ് നടത്തുന്നു.